സംസ്ഥാന സർക്കാർ ഗവർണർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ പുതിയൊരു തലത്തിലേക്ക് കടന്നു. ഗവർണർ സകല സീമകളെ ലംഘിച്ചുകൊണ്ട് കൈമെയ് മറന്ന് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം എന്തൊക്കെയാണ് പറയുന്നത്, അദ്ദേഹം എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് അദ്ദേഹത്തിന് മാത്രമേ അറിയൂ. കാരണം അദ്ദേഹം ആ രീതിയിൽ പ്രകോപിതനായിരിക്കും. ഗവർണർക്ക് ഭരണഘടനാപരമായ ഒരുപാട് പരിമിതികളുണ്ട്. ഗവർണർ സംസ്ഥാനത്തെ ഭരണത്തലവനാണ് എന്നുള്ളത് സങ്കല്പമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഭരണാധികാരം കൈയാളുന്നത് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് സംസ്ഥാന മന്ത്രിസഭയാണ്. മന്ത്രിസഭാ ബില്ലുകൾ നിയമസഭയിൽ അവതരിപ്പിക്കുന്നു. അവതരിപ്പിക്കുന്ന ബില്ലുകൾ നിയമസഭയിൽ ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് പാസ്സാക്കിയെടുക്കുന്നു. പാസ്സാകുന്ന ബില്ലിൽ ബഹുമാനപ്പെട്ട ഗവർണർ തുല്യം ചേർത്തുന്നു. അങ്ങനെ അത് നിയമമായിട്ട് മാറുന്നു. ഇതാണ് അതിൻ്റെ സാധാരണ നടപടിക്രമം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഗവർണർ ഏത് രീതിയിലുള്ള നിയമം പാസ്സാക്കണം എന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് ഉപദേശം കൊടുക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആജ്ഞക്കനുസരിച്ച് ഇവർ പ്രവർത്തിക്കുകയൊന്നും ചെയ്യാന്നുള്ള സംഭവമില്ല. ഗവർണർക്ക് ഗവർണറുടെ ജോലി, ആ മന്ത്രിസഭയ്ക്ക് മന്ത്രിസഭയുടെ ജോലി. ദൈനംദിന കാര്യങ്ങളൊക്കെ നടത്തുന്നത് മന്ത്രിസഭയാണ്. ഗവർണർക്ക് ഒപ്പിടുന്ന ജോലി മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നിയമസഭ വിളിച്ചു കൂട്ടുക, വർഷത്തിലൊരിക്കൽ നിയമസഭയിൽ വന്ന് നയപ്രഖ്യാപന പ്രസംഗം നടത്തുക, ഇത്രയൊക്കെയുള്ള ജോലികൾ അദ്ദേഹത്തിനുള്ളൂ. പിന്നെ ഭരണഘടനാപരമായിട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ ബില്ല് അദ്ദേഹത്തിന് തിരിച്ചയക്കാം, അതല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിന് സമർപ്പിക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള അധികാരമേ ഗവർണർക്കുള്ളൂ. പിന്നെ സർവകലാശാലയെ സംബന്ധിച്ചുള്ള അദ്ദേഹം ചാൻസലറുടെ ജോലി കൂടി ചെയ്യുന്നുണ്ട്. ചാൻസലർ എന്ന രീതിയിൽ അദ്ദേഹത്തിൽ നിക്ഷിപ്തമായിട്ടുള്ള ചില അധികാരങ്ങൾ, അത് സംസ്ഥാന സർക്കാരിൻ്റെ ശുപാർശ കൂടാതെ തന്നെ അദ്ദേഹത്തിന് എടുത്ത് പെരുമാറാവുന്നതാണ്. അങ്ങനെ ചെയ്യാറുമുണ്ട്. ഈ ഗവർണർ പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള അധികാരങ്ങളൊക്കെ വിനിയോഗിക്കുന്നതിൽ വലിയ ഔത്സുക്യം ഉള്ളതാണ്. മുമ്പും പലതവണ ഗവർണറും സർക്കാരും തമ്മിൽ, അല്ലെങ്കിൽ സർവകലാശാല വൈസ് ചാൻസലറും തമ്മിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ നടപടിക്കെതിരായിട്ട് കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയിലെ വൈസ് ചാൻസലർ ഹൈക്കോടതിയിൽ കേസ് കൊടുക്കുകയും പിന്നീട് കേസ് പിൻവലിക്കുകയും പിന്നീട് ഇദ്ദേഹം വിളിപ്പിച്ചപ്പോൾ വൈസ് ചാൻസലർ പോകാതിരിക്കുകയൊക്കെ ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. കാലിക്കറ്റ് സർവകലാശാലയിലും വൈസ് ചാൻസലറെ നിയമിക്കേണ്ട സമയമായപ്പോൾ ആ ചാൻസലർ അത് പിടിച്ചു വച്ചു. അപ്പോൾ ഏറ്റവും സീനിയറായിട്ടുള്ള ആൾക്ക് കിട്ടാതെ പോയി. മാർക്സിസ്റ്റ് പാർട്ടിക്ക് താല്പര്യമുള്ള ആൾക്ക് കിട്ടിയില്ല, മറ്റൊരാൾക്ക് കിട്ടി. പിന്നെ കിട്ടിയ ആളും മാർക്സിസ്റ്റുകാരനായിരുന്നുകൊണ്ട് അതൊരു വലിയ വിഷയമായിട്ട് മാറിയില്ല. കേരള സർവകലാശാല നമുക്കറിയാം, വൈസ് ചാൻസലർ ഇദ്ദേഹം വിളിച്ചു വരുത്തി ശാസിക്കുകയും അദ്ദേഹത്തിൽ നിന്നൊരു കടലാസ് എഴുതി മേടിക്കും. അതിൽ വൈസ് ചാൻസലർ എഴുതിയതിലുള്ള ഗ്രാമർ മിസ്റ്റേക്ക് ഇദ്ദേഹം വലിയ വിഷയമാക്കി. കണ്ണൂർ സർവകലാശാലയിൽ വി സിക്ക് രണ്ടാമതൊരു ഊഴം കൊടുക്കുന്നതിന് അദ്ദേഹം എതിരായിരുന്നു. പിന്നീട് അഡ്വക്കേറ്റ് ജനറലിൻ്റെ നിയമോപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം അങ്ങനെ ഒരു നിയമനം നൽകി. നിയമനം നൽകിയതിന് ശേഷം അദ്ദേഹം ഇത് തെറ്റായിപ്പോയി എന്ന് ഏറ്റുപറഞ്ഞു. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ അവിടെ ഉണ്ടായി. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ ഏറ്റുമുട്ടലുകളിലേക്ക് പോയിട്ടുള്ളത്. പ്രധാനമായിട്ടും സർവകലാശാലയെ സംബന്ധിച്ചാണ്. പക്ഷേ ഗവർണർ കോപാകുലനാണ്. ഈ 11 ഓർഡിനൻസുകൾ അദ്ദേഹം ഒപ്പിടാൻ വിസമ്മതിച്ചു. അദ്ദേഹം പ്രശ്നം പഠിക്കാൻ തുടങ്ങി. ഇതിന് പഠനം ഏത് കാലത്ത് തീരുമെന്ന് ആർക്കും ഉറപ്പില്ലാത്തതുകൊണ്ട് നിവൃത്തിയില്ലാതെ സർക്കാർ നിയമസഭാ സമ്മേളനം വിളിച്ചു കൂട്ടിയിരിക്കുകയാണ്. പ്രതിപക്ഷമാണെങ്കിൽ സർക്കാരിനെ അച്ചാലും മൂച്ചാലും വിമർശിക്കുകയാണ്. ഈ വിമർശനമൊക്കെ സഹിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഈ ബില്ലെങ്ങനെയെങ്കിലും പാസ്സാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ കൂട്ടത്തിൽ തന്നെ വൈസ് ചാൻസലർ അല്ല ചാൻസലർ എന്ന രീതിയിൽ ഇദ്ദേഹത്തിൻ്റെ അധികാരം പരിമിതപ്പെടുത്താനുള്ള ബില്ലും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ സംഗതി അതിൻ്റെ മൂർദ്ധന്യത്തിലെത്തി നിൽക്കുകയാണ്. അതിന് പുറമെയാണ് പ്രിയ വർഗീസിൻ്റെ നിയമനം. ചാൻസലർ മരവിപ്പിച്ചു. അതിൻ്റെ പുറത്ത് ഹൈക്കോടതിയുടെ സ്റ്റേയും കൂടി വന്നു. സഖാക്കളാകെ കട്ടക്കലിപ്പിലാണ്. അതുകൊണ്ട് ഇപ്പോൾ CPM സൈബർ സഖാക്കളെല്ലാവരും വി ഡി സതീശനെയും കെ സുധാകരനെയും വിട്ട്, ആയി നരേന്ദ്രമോദിയെയും അമിത്ഷായും വിട്ട് ചാൻസലർക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഈ ചാൻസലറെ ഒരു വഴിക്കാക്കിയിട്ടേ ഇനി നമുക്ക് വിശ്രമമുള്ളൂ എന്ന രീതിയിലാണ് സഖാക്കളുടെ പെരുമാറ്റം. അതവിടെ നടക്കുമ്പോൾ തന്നെ ചാൻസലർക്ക് യാതൊരു കുലുക്കുമില്ല. നിയമസഭ പാസ്സാക്കുന്ന ബില്ലുകൾ തനിക്ക് കൂടി ബോധിച്ചാലേ ഒപ്പിടുകയുള്ളൂ എന്ന കടുത്ത നിലപാടിലേക്ക് അദ്ദേഹം പോയിരിക്കുകയാണ്. മാത്രമല്ല കണ്ണൂർ സർവകലാശാലയിലെ VC ഇദ്ദേഹം ക്രിമിനൽ എന്ന് വിശേഷിപ്പിച്ചു. അതുപോലെ സുപ്രസിദ്ധ ചരിത്രകാരൻ ഇർഫാൻ ഹബീബിനെ തെരുവ് ഗുണ്ട എന്ന് വിശേഷിപ്പിച്ചു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിൽ രാഷ്ട്രീയമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇതിനകത്തൊരു പ്രശ്നമുള്ളത്, സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു ടഗ് ഓഫ് വാർ ഉണ്ടായാൽ, ഒരു വടംവലി ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് സർക്കാരിനാണ് മേൽക്കൈ കിട്ടുക. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിയമസഭയിൽ ഭൂരിപക്ഷമുണ്ട്. അവരെ ജനങ്ങൾ ജയിപ്പിച്ചിരിക്കുന്നത് അവർക്ക് സൗകര്യമുള്ള രീതിയിലുള്ള നിയമങ്ങൾ പാസ്സാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് സാങ്കേതികമായിട്ട് ന്യായം സർക്കാരിൻ്റെ ഭാഗത്താണ്, യാതൊരു സംശയമില്ല. ജനഹിതം ഉള്ളതുകൊണ്ട്, നിയമസഭയിൽ ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് അവർക്ക് താല്പര്യമുള്ള രീതിയിലുള്ള നിയമനിർമ്മാണങ്ങൾ നടത്താം. അതിനുള്ള മാൻഡേറ്റ് അവർക്കുണ്ട്. ഗവർണറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കേന്ദ്രത്തിൻ്റെ ഒരു പ്രതിപുരുഷനായിട്ട് ഇവിടെ ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഗവർണർക്ക് സ്വതന്ത്രമായി തീരുമാനങ്ങൾ എടുക്കുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. അത് തുറന്നു പറയുന്നതിന് അതിനേക്കാൾ കൂടുതൽ പരിധികളുണ്ട്. പക്ഷേ ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ടായിട്ടുള്ളത്, ധാർമ്മികമായിട്ട് ഗവർണറുടെ ഭാഗത്താണ് ന്യായം.
കാരണം പ്രിയ വർഗീസിനെ എങ്ങനെയാണ് നിയമിച്ചതെന്നുള്ള കാര്യം നാട്ടിലെ എല്ലാ ആളുകൾക്കും അറിയാം. നമ്മുടെ പി കെ ബിജുവിൻ്റെ ഭാര്യയ്ക്ക് എങ്ങനെയാണ് കേരള യൂണിവേഴ്സിറ്റി ജോലി കിട്ടിയത്, എം ബി രാജേഷിൻ്റെ ഭാര്യയ്ക്ക് എങ്ങനെയാണ് കാലടി സർവകലാശാലയിൽ കിട്ടിയത്, പി രാജീവിൻ്റെ ഭാര്യയ്ക്ക് എങ്ങനെയാണ് കൊച്ചി സർവകലാശാലയിൽ കിട്ടിയത് എന്നുള്ളതൊക്കെ ഈ നാട്ടിൽ അരിയാഹാരം കഴിക്കുന്ന എല്ലാ ആളുകൾക്കും അറിയാം. അതുപോലുള്ള നിയമനങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഗവർണർ നിലനിൽക്കുന്നത് എന്നും ചാൻസലർ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം പരിമിതപ്പെടുത്തുന്നത് സി പി എംകാർക്ക് ഇതുപോലുള്ള പുറകുവാതിൽ നിയമനം നടത്താൻ വേണ്ടിയിട്ടാണ് എന്നും ഉള്ള ഒരു തോന്നൽ, അത് വെറും തോന്നലല്ല, ഒരുപാട് യാഥാർത്ഥ്യവും അതിൻ്റെ അകത്തുണ്ട്. അങ്ങനൊരു തോന്നൽ പൊതുസമൂഹത്തിൽ വളരെ ശക്തമാണ്. അപ്പോൾ അങ്ങനൊരു സാഹചര്യത്തിൽ ഗവർണറുടെ അധികാരം പരിമിതപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അഴിമതിയെ സ്ഥാപനവൽക്കരിക്കുക എന്ന് മാത്രമാണ്, ബന്ധു നിയമനങ്ങൾക്ക് കൂടുതൽ സാധ്യതകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഗവർണറുടെ ഭാഗത്താണ് ധാർമ്മിക ശക്തിയുള്ളത്. ലോകായുക്തയുടെ അധികാരം കുറയ്ക്കുമ്പോഴും ഇതേ പ്രശ്നം തന്നെയുണ്ട്. സിറിയൻ ജോസഫ് ഒരു പക്ഷേ കൊണ്ടരാത്തവനായിരിക്കാം, അദ്ദേഹത്തിൻ്റെ പല വിധികളും സംശയാസ്പദമായിരിക്കാം. ലോകായുക്ത എന്ന് പറഞ്ഞാൽ സിറിയൻ ജോസഫ് മാത്രമല്ലോ, സിറിയൻ ജോസഫിനെ മാത്രമായിട്ട് പരിമിതപ്പെടുത്താനല്ല ഈ നിയമനം ഉണ്ടാക്കുന്നത്. ലോകായുക്ത എന്ന് പറയുന്ന സംവിധാനത്തിൻ്റെ പല്ലും നഖവും പറിക്കുന്നു, ലോകായുക്തയുടെ അധികാരം പരിമിതപ്പെടുത്തുന്നു. ലോകായുക്ത അഴിമതിക്കാരനാണെന്ന് കണ്ടെത്തിയതിന് ശേഷവും ഒരു മന്ത്രിക്ക് അല്ലെങ്കിൽ ആ മന്ത്രി തുല്യനായ ഒരു വ്യക്തിക്ക് നിയമസഭയിൽ ഭൂരിപക്ഷം ഉണ്ട് എന്ന കാരണത്താൽ മാത്രം അവിടെ തുടരാൻ അവസരം നൽകുന്നു, അനുവാദം നൽകുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അഴിമതിയെ പ്രോത്സാഹിപ്പിക്കുന്നു, അഴിമതിയെ സ്ഥാപനവൽക്കരിക്കുന്നു, അഴിമതി ശാശ്വതീകരിക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നു എന്ന് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ടാണ് സർക്കാരിൻ്റെ ഭാഗത്ത് ധാർമ്മിക ശക്തി കുറവായിരിക്കുന്നു, സാങ്കേതിക ശക്തിയിൽ സർക്കാരിന് പിടിച്ചു തൂങ്ങേണ്ടി വരുന്നു. അതുകൊണ്ടാണ് ഗവർണർ ഞാൻ എനിക്ക് സൗകര്യമുണ്ടെങ്കിലും ഒപ്പിടുകയുള്ളൂ എന്ന് പറയുമ്പോൾ അതിന് ജനങ്ങളുടെ ഭാഗത്തുനിന്ന്, മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന്, പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നൊക്കെ വലിയ പിന്തുണ കിട്ടും. ഇത് പക്ഷേ ഭരിക്കുന്ന പാർട്ടിക്കാർക്ക് മനസ്സിലായിട്ടില്ല. അവരുടെ വിചാരം ഈ ഗവർണറെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലോകായുക്തയുടെ അധികാരം വെട്ടിച്ചുരുക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേടിക്കണ്ട, നമുക്ക് രാജ്യാന്തര താരം ഭരിച്ചു കളയാം എന്നുള്ളതാണ്. അതൊക്കെ വെറും വ്യാമോഹമാണ്. ഈ ആളുകൾ ജനങ്ങളെന്ന് പറഞ്ഞ ആളുകൾ വെറും വിട്ടികളൊന്നും അല്ലല്ലോ. അഞ്ചു കൊല്ലം കൂടുമ്പോൾ വോട്ട് ചെയ്യാൻ പോകുന്ന ആളുകൾ ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെയാണ് പോകാറുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുന്നത് ഏത് നിലക്ക് നന്നായിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. ഏതായാലും ഈ യുദ്ധം അങ്ങനെ തുടരുകയാണ്. പണ്ട് മറ്റേ എഴുത്തച്ഛൻ പറഞ്ഞ പോലെ അച്ഛൻ കൊടുത്തൊരു മാല ബാലിക്ക് കൊണ്ട് അച്യുതൻ നൽകിയ മാല സുഗ്രീവനും എന്ന് പറഞ്ഞ രീതിയിൽ ബാലി സുഗ്രീവ യുദ്ധം നടക്കുകയാണ്. ബാലിയാണോ സുഗ്രീവനാണോ ജയിക്കുന്നത്? ഈ ഗുഹയിൽ നിന്ന് രക്തമാണോ വരുന്നത്, പാലാണോ വരുന്നതെന്ന് കാണാൻ നമ്മൾ താല്പര്യത്തോടെ കാത്തു നിൽക്കുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.